Hi friends, welcome to Mama's Tryout. ഇന്ന് ഞാൻ ചെയ്യുന്നത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും അതുപോലെ തന്നെ ലഞ്ചിനും ഡിന്നറിനും ഈവനിങ് സ്നാക്സായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. ഞാനിവിടെ കുറച്ച് വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട്. കേബേജും ക്യാരറ്റും അതുപോലെ തന്നെ ക്യാപ്സിക്കം. കേബേജ് നല്ലതുപോലെ ചെറുതായിട്ട് കട്ടാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു പീസ് ക്യാപ്സിക്കം, ഇതും ചെറുതായിട്ട് കട്ടാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വെജിറ്റബിൾസ് എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ആവശ്യത്തിനുള്ള അനുസരിച്ചാണ് വെജിറ്റബിൾസ് എടുത്തിട്ടുള്ളത്. ഇതൊക്കെ കഴുകി ക്ലീൻ ചെയ്ത് എടുത്ത് വെച്ചതാണ്. ഇനി നമുക്ക് ഒരു സ്പൂൺ ഓയിൽ ഒഴിച്ചെടുത്തിട്ട് അതിലേക്ക് ഒരു പിഞ്ച് ജീരകം ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഓനിയൻ ഒന്ന് കട്ടാക്കി ചെറുതായിട്ട് കട്ടാക്കി എടുത്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. ഒരു ഓനിയൻ മതിയാകും. ഒരു മീഡിയം സൈസ് ഓനിയൻ ആണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഇത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആവട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിലുള്ള മഞ്ഞളും പിന്നെ മുളകിൻ്റെ പൊടിയും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു പിഞ്ച് മഞ്ഞളും അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മുളകിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് മിക്സാക്കിയതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. നമ്മൾ സാധാരണ ഉപ്പേരിയൊക്കെ ചെയ്യില്ലേ, അതുപോലെ തന്നെയാണ് ഇതും. കടുകിന് പകരം കുറച്ച് ജീരകം ആഡ് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പം ഇത് കുറച്ച് വെന്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 2 മിനിറ്റ് കൂടി ഇതൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. സ്റ്റഫ്ഡ് പെറാത്ത ഉണ്ടാക്കാനായിട്ടുള്ള മാവ് ഇവിടെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന സെയിം മാവ് തന്നെയാണ്. ഗോതമ്പ് പൊടിയും ഉപ്പും അതുപോലെ തന്നെ വെള്ളമൊക്കെ കുഴച്ചുണ്ടാക്കുന്ന സെയിം നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തത്. ഇത് നമുക്കൊന്ന് പരത്തിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെജിറ്റബിൾസ് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് 4 സൈഡും ഒന്ന് ഫോൾഡ് ചെയ്ത് എടുക്കാം. ഇനി ഇത് ഒന്നുകൂടി ഒന്ന് നമുക്കൊന്ന് പരത്തിയെടുക്കാം. അധികം പ്രസ് ചെയ്യാതെ വേണം പരത്തിയെടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ ഫില്ലിങ്സ് ഒക്കെ പുറത്തു പോകും. ഇനി നമുക്ക് ഇത് ചുട്ടെടുക്കാം. നെയ്യിൽ വേണം, നെയ്യ് ഒഴിച്ച് വേണം ഇത് ചുട്ടെടുക്കാനായിട്ട്, എന്നാലാ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചെടുത്തിട്ട് നമുക്ക് ഇത് 2 സൈഡും നല്ലതുപോലെ ഒന്ന് ചുട്ടെടുക്കാം. രണ്ട് സൈഡും നെയ്യ് ഒഴിച്ചിട്ട് ടോസ്റ്റ് ചെയ്തെടുക്കാം. സിമ്പിൾ റെസിപ്പി അല്ലേ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും ഇഷ്ടപ്പെടും, കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇനി പുതിയ റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരെക്കും എല്ലാവർക്കും ടാറ്റാ ആൻഡ് ടേക്ക് കെയർ.